മലയാളികളുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാർ ആണ് മഞ്ജു വാര്യർ. നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടം സ്വന്തമാക്കിയ താരം വിവാഹശേഷം സിനിമയിൽ നിന്നും നീണ്ട കാലത്തേക്കാണ് ഇടവേളയെടുത്തത്. അപ്പോഴും മലയാള സിനിമയിൽ മഞ്ജു വാര്യർ എന്ന നടിയുടെ സ്ഥാനത്തെ മറികടക്കാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. വർഷങ്ങൾക്ക് ശേഷമുള്ള തിരിച്ചുവരവിൽ ഗംഭീര പ്രകടനങ്ങളും മേക്ക് ഓവറുകളുമാണ് താരം നടത്തിയത്. അതെല്ലാം തന്നെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. കഥാപാത്രത്തിന് അനുയോജ്യമായ തരത്തിലുള്ള മേക്ക് ഓവറുകൾ നടത്തുന്നയാളാണ് മഞ്ജു വാര്യർ. താരത്തിന്റെ ലുക്കുകൾ എപ്പോഴും ചർച്ചയായി മാറാറുണ്ട്. മുടി മുറിക്കുന്നതും ശരീരഭാരം കുറയ്ക്കുന്നതും പോലെയുള്ള കാര്യങ്ങളെല്ലാം താരം ചെയ്യാറുണ്ട്. അത്തരത്തിൽ ചർച്ചയായ ഒരു സംഭവമായിരുന്നു ആയിഷയിലെ ഗാനം. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി പങ്കെടുക്കാനെത്തവേ നടൻ പ്രഭുദേവയോട് തോന്നിയ ആരാധനയെക്കുറിച്ച് പറയുക. സ്കൂൾ കാലഘട്ടത്തിൽ ചോരയിൽ മുക്കി അദ്ദേഹത്തിന് കത്തുകൾ എഴുതിയിട്ടുണ്ട് എന്നും പറയുകയാണ് താരം. എന്നെ അറിയുന്ന ആളുകൾക്കെല്ലാം അറിയാം എനിക്ക് പ്രഭുദേവയോടുള്ള ക്രേസ്. കുട്ടിക്കാലം മുതലേ എനിക്ക് അദ്ദേഹത്തോട് ആരാധനയാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ എന്റെ ചോര കൊണ്ട് ലവ് ലെറ്റർ എഴുതി പ്രഭുദേവയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അത്രയും ആരാധനയായിരുന്നു അദ്ദേഹത്തോട്. കുറെ വർഷങ്ങളുടെ ആഗ്രഹം ഒടുവിൽ ഈ സിനിമയിൽ നിന്നും ഒരു അവസരം വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയായിരുന്നു ഈ സിനിമയ്ക്ക് കൊറിയോഗ്രാഫി ചെയ്യാൻ ആകുമോ എന്നുള്ളത്. ഒട്ടും ആലോചിക്കാതെ തന്നെ ചെയ്യാമെന്ന് അദ്ദേഹം പറയുകയായിരുന്നു. അതിനുശേഷം അതിന്റെ പ്രിപ്പറേഷനിലായിരുന്നു ഞങ്ങൾ എല്ലാവരും. സാറിന്റെ കൊറിയോഗ്രാഫിക്ക് വേണ്ടിയും അത്രയും വലിപ്പമുള്ള ഒരു പാട്ട് ചിട്ടപ്പെടുത്തുക ആയിരുന്നു പിന്നീട് നടന്നത്. കൊറിയോഗ്രാഫിയൊക്കെ ചെയ്ത ഡാൻസേഴ്സിനെ അയച്ചത് പ്രഭുദേവ സാറാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരാഴ്ചത്തെ അധ്വാനം അതിന് പിന്നിലുണ്ടായിരുന്നു. കാണുമ്പോൾ രസമാണെങ്കിലും ഒരുപാട് പിഴിഞ്ഞെടുത്തിട്ടാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. ഈ പാട്ടുമായും സിനിമയുമായും ഒരുപാട് ഓർമ്മകൾ എന്റെ ജീവിതത്തിൽ വിലപ്പെട്ടതായിട്ടുണ്ട്. ആയിഷ ഒരു മലയാളം സിനിമ എന്ന രീതിയിൽ ലേബിൾ ചെയ്യാൻ പറ്റാത്ത ഒരു ചിത്രമാണ്. കാരണം ഇതിൽ 80% സംഭാഷണങ്ങൾ വിദേശത്തുള്ള അഭിനേതാക്കൾ അവരുടെ രാജ്യത്തുള്ള ഭാഷ സംസാരിച്ചുകൊണ്ട് അഭിനയിക്കുന്ന ഒരു സിനിമയാണ്. ഒരു മലയാള സിനിമ എന്നതിലുപരി അത് വളർന്നത് ഒരു ഇന്റർനാഷണൽ മൂവി എന്ന നിലയിലാണ്. അങ്ങനെയാണ് എല്ലാവരും ചിത്രത്തെ നോക്കിക്കാണുന്നത് എന്ന് മഞ്ജു ഫറൂഖ് കോളേജിലെ സ്റ്റുഡൻസ് യൂണിയൻ സംസാരിക്കവേ പറഞ്ഞു. ഒരു ഇൻഡോ അറബ് കൊളാബറേഷൻ ഉള്ള സിനിമയാണ് ആയിഷ. അതിന്റെ ഭാഗമായതിനാൽ അഭിമാനമുണ്ട്. ഏറ്റവും മനോഹരമായ പേരുകളിലൊന്നാണ് ആയിഷ എന്നത്. എന്റെ കഥാപാത്രത്തിന്റെ പേരും ആയിഷ എന്നാണ്. വളരെ രസകരമായ ഒരു ചിത്രം. പൊതുവെ പ്രൊമോഷൻ പരിപാടികളിൽ പറയുന്നത് പോലെ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ചിത്രം റിലീസാകുമ്പോൾ പോയി കാണുക. ഒരുപാട് കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ചെയ്ത സിനിമയാണ് എന്നും മഞ്ജു വാര്യർ പറഞ്ഞു. അതേസമയം അസുരൻ എന്ന ചിത്രത്തിന് ശേഷം മഞ്ജു വാര്യർ പ്രധാന വേഷത്തിലെത്തുന്ന തമിഴ് ചിത്രമാണ് തുഴിവ്. എച്ച് വിനോദാണ് സംവിധാനം. അസുരനോട് സാദൃശ്യമുള്ള കഥാപാത്രങ്ങൾ മാത്രം വന്നതുകൊണ്ടാണ് തമിഴിൽ അഭിനയിക്കാതിരുന്നതെന്നും തുഴിവ് വ്യത്യസ്തമായ ചിത്രമാണെന്നും മഞ്ജു പറഞ്ഞു. പൊങ്കൽ റിലീസായാണ് ചിത്രം റിലീസിനെത്തുന്നത്. താൻ ആദ്യമാണ് ആക്ഷൻ ഓറിയന്റഡായ സിനിമയിൽ അഭിനയിക്കുന്നത്. എന്നെ അതിലേക്ക് വിളിച്ച് റിസ്ക് എടുത്തത് സംവിധായകൻ വിനോദും അജിത്തുമാണ്. എന്നെ സിനിമയിലേക്ക് എത്തുന്നതിലൂടെ വിനോദ് സാറും അജിത് സാറും ശരിക്കും റിസ്ക് എടുത്തത്. കാരണം ആക്ഷൻ സിനിമകളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇതുപോലെ സീരിയസ് ആക്ഷൻ പടം എനിക്ക് പുതുമയുള്ളതാണ് എന്ന് മഞ്ജു വാര്യർ പറഞ്ഞു.